ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ യൻഖുൽ എന്ന ഗ്രാമത്തിലെ അതിമനോഹരമായ മലനിരയുടെ ചുവട്ടിലാണ്. ഇവിടെ ചെറിയൊരു മൗണ്ട് ട്രെക്കിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയുടെ സ്വാഗതം. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് വെളുപ്പിന് 5:30 മണിയോടെയാണ്. ഈ കാണുന്ന മലയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പം ഗൈസ്, നമുക്ക് യാത്ര തുടങ്ങാം. അങ്ങനെ നമ്മൾ ഈ കുന്നിൻ്റെ ചുവട്ട് വന്നെത്തിയിരിക്കുകയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് ലേഡീസിന് വേണ്ടി മാത്രം ടൂറിസ്റ്റ് റിസർവ്ഡ് ആണ്. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നമ്മളത് വായിച്ച് നോക്കേണ്ടതാണ്. ഇതാണ് ഇങ്ങോട്ടുള്ള ഈ മലയിലോട്ടുള്ള എൻട്രി. ഒരു അടിപൊളി ആർട്ടിഫിഷ്യൽ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.